Good morning, everyone. We are going to learn a new writer. Her name is Nelly Wong, Chinese American writer. She is Nelly Wong, and we are going to introduce her in this class. We'll go to the text in the next class. So, this is Nelly Wong. She was born on September 12th, 1934. Some details about Nelly Wong. It's just an introduction about this writer. She is a Chinese American and renowned revolutionary feminist poet, activist for socialist causes, active member of the Freedom Socialist Party and Radical Women. So Chinese American itself is an identity. It's an identity. America is a country where everyone dreams to settle down. So there we have people from all over the country, and they have their own identity also. They have their own identity crisis also. When you are away from your country, from your continent, it's very difficult to live, especially when your face, your color, your race tells, your exhibits your identity. ഒരു ചൈനീസ് ജാപ്പനീസ് ഒക്കെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവരാരാണെന്നുള്ളത്. ഇന്ത്യൻസ് ആണെങ്കിലും അവിടെ പോയാൽ ദേ നോ ഇറ്റ് വി ആർ ഇന്ത്യൻസ് ഫ്രം ദി കളർ ഇറ്റ്സെൽഫ്. സോ ദീസ് ആർ ദേർ പ്രോബ്ലംസ് ഓൾസോ ദേർ ഐഡന്റിറ്റി ടു. സോ ഷീ ഈസ് എ ചൈനീസ് അമേരിക്കൻ. ഷീ ഈസ് റിനൗൺഡ്, ഷീ ഈസ് വെരി ഫേമസ് പോയറ്റ്, റെവല്യൂഷണറി ഫെമിനിസ്റ്റ് പോയറ്റ്. സോ ഷീ ഈസ് റെവല്യൂഷണറി ഹൂ wants to bring about some changes in society through her poems. There are so many problems faced by women, and these problems are addressed in literature by different various writers like Nelly Wong, and all her poems are against protests against such problems exist in society, like discrimination against women, discrimination against race, discrimination against color. There are so many discriminations existing in the society. America like nammal kandathanallo kaiyna termil aanu nammal kandathu Trumpinte. ട്രംപ് ശരിക്കും തോൽക്കാനൊക്കെയുള്ള വലിയൊരു കാരണമായിട്ട് പറയുന്നത് ആ ബ്ലാക്ക് അമേരിക്കനെ കൊന്നതൊക്കെയാണ്. ആ റേസിസം ഭയങ്കരമായിട്ട് കൂടുന്നു അല്ലേ, മൈഗ്രൻസിനൊന്നും തീരെ അവിടെ സപ്പോർട്ടീവ് അല്ലാതെ ആവുന്നു. അപ്പോൾ ഈ ഹ്യൂമാനിറ്റേറിയൻ ആക്സെപ്റ്റ്സൊക്കെ വളരെ ആസ്പെക്ട്സൊക്കെ കുറച്ചും കൂടെ തീരെ ലിബറൽ അല്ലാതെ ആയപ്പോഴാണ് ശരിക്കും ട്രംപിൻ്റെയൊക്കെ തോൽവിക്കത് കാരണമായി എന്ന് പറയപ്പെടുന്നത്. Activist for social causes. She is not only a writer, she is an activist. Activist namukarayalo porutharangi or social cause nu vendite endengil or maat undakkan vendite work cheyina aalkar ipo endengil problem undengil avada poite alle work cheyina aalkarana activist. So she is an activist, active member of the Freedom Socialist Party and Radical Women. So when she was a student itself, she was active member of women collective in her college, and Freedom Socialist Party and Radical Women. All these organizations aims at freedom of women and people of certain race or of certain part where they face discrimination. ഒരു എല്ലാ ഫീൽഡിലും ഉണ്ട് ചെറിയ തരത്തിൽ ഇങ്ങനെ ഡിസ്ക്രിമിനേഷൻ. നിങ്ങൾ പെണ്ണായതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പരസ്യം കണ്ടിട്ടില്ലേ, ഞങ്ങൾ എക്സ്പീരിയൻസ് സെയിം ആണ് എന്നിട്ടും എനിക്ക് എന്താ സാലറി കുറവെന്ന് സാറോട് ചോദിക്കുന്നത്. ഇതൊക്കെ ഡിസ്ക്രിമിനേഷൻ ആണ്, ഭയങ്കര ഡിഫറൻസസ് ആണ്. അത് ലേഡി ആയതുകൊണ്ട് മാത്രമാണ്. സോ ഫെമിനിസ്റ്റ് മൂവ്മെന്റ് കാരണമാണ് നമുക്ക് പല റൈറ്റ്സും നേടിയെടുക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാലോ വോട്ട് ചെയ്യാനുള്ള അവകാശം, അല്ലെങ്കിൽ ഫോഴ്സ്ഡ് മാരേജസ്,
അല്ലെങ്കിൽ ചൈൽഡ് മാരേജ് എനിക്ക് പറ്റൂല എന്ന് പറയുന്നത് എൻ്റെ റൈറ്റായി മാറുന്നത് ഇങ്ങനത്തെ വലിയ മൂവ്മെൻ്റ് ഒക്കെ വന്നതോടു കൂടിയാണ്. അപ്പം ഇപ്പോഴും അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ പല സ്ഥലത്തും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നാട്ടിൽ തന്നെ എന്തൊക്കെ പ്രോബ്ലം എന്തൊക്കെ കേസസ് ആണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷീ ഓർഗനൈസ്ഡ് ആൻഡ് പാർട്ടിസിപ്പേറ്റഡ് ഇൻ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പ്സ് വർക്കിംഗ് ടു ക്രിയേറ്റ് ബെറ്റർ കണ്ടീഷൻസ് ഫോർ വിമൻ വർക്കേഴ്സ് ആൻഡ് മൈനോറിറ്റീസ്. സോ വി നോ ഇൻ ഇന്ത്യ ഓൾസോ വി ഹാവ് ഓൾ ദീസ് പ്രോബ്ലംസ്. സോ വി ക്യാൻ കണക്ട് the problems with these people, women, how they are discriminated, how the working conditions of women when we compare that with men, and how is their salary, wages, workers and minorities. When you are a minority in a country, ningal valare number la koravai pova other religious religiously പൊളിറ്റിക്കലി സോഷ്യലി എല്ലാം നിങ്ങൾ മൈനോറിറ്റി ആവുക, നിങ്ങളെ സാനി റെപ്രസെൻറ്റേഷൻസ് ഇല്ലാതെയാവുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ നിങ്ങളെ അടിച്ചമർത്തലുകൾ നേരിടേണ്ടി വരും. അപ്പോൾ അവിടെയൊക്കെ പോയി വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് നെല്ലി വോങ്. എസ്പെഷ്യലി അവിടെ വർക്ക് ചെയ്യുന്ന ഈ ചൈനീസ് അമേരിക്കൻസ് ഏഷ്യൻ അമേരിക്കൻസിന് ഒരുപാട് ഡിസ്ക്രിമിനേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അവരെ വർക്കിംഗ് കണ്ടീഷൻസ് ഒക്കെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പറയുന്നില്ലേ ബംഗാളീസൊക്കെ ഭയങ്കര എന്താണ് തീരെ ചെറിയ ചെറിയ റൂംസ് കൊടുക്കുക, തീരെ ഹൈജീനിക് അല്ലാത്ത റൂംസ് കൊടുക്കുക ഇവിടെ. അപ്പോൾ അവരെ ബെറ്റർ ആയിട്ടുള്ള ദീസ് ആർ ദേർ റൈറ്റ്സ്. അപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ബെറ്റർ എമിനിറ്റീസ് കൊടുക്കണം എന്നുള്ളത് അവരുടെ റൈറ്റാണ്, നമ്മൾ കൊടുത്തിരിക്കണം. So this is what activists do. So Nelly Wong is one among them. And little biography. Wong was born in Oakland, California to Chinese immigrants. Her parents were from Chinese. They were immigrants. Most of them in America are Chinese. Indigenous Americans are in the world. Original Americans are in the world. അല്ലേ, ബാക്കിയുള്ളവരൊക്കെ വന്നവർ തന്നെയാണ്. ആൻഡ് ഷീ വാസ് ഗ്രാജുവേറ്റഡ് ഫ്രം ഓക്ലൻഡ് ഹൈസ്കൂൾ, സെക്രട്ടറി ഫോർ ബെത്ലഹേം സ്റ്റീൽ കോർപ്പറേഷൻ. ഇപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റീൽ കോർപ്പറേഷൻ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തു. സ്റ്റഡീഡ് ക്രിയേറ്റീവ് റൈറ്റിംഗ് അറ്റ് സാൻ ഫ്രാൻസിസ്കോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി. സോ ഷീ സ്റ്റഡീഡ് ഇൻ സാൻ ഫ്രാൻസിസ്കോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി. ഡ്യൂറിംഗ് വേൾഡ് വാർ സെക്കൻഡ് ദ വോങ് ഫാമിലി വർക്ക്ഡ് ഇൻ എ ഗ്രോസറി സ്റ്റോർ ഇൻ ബെർക്ലി. ഇതൊക്കെ അമേരിക്കയിലുള്ള സ്റ്റേറ്റ്സ് ആണ്. The internment of her Japanese-American neighbors left a profound impact on her intellectual development, sensitizing her to issues of racism and the concerns of Asian Americans. When she was she has this opportunity to see the internment camps. ഇത് എപ്പോഴാണ് ഉണ്ടായതെന്ന് നമുക്കറിയാലോ, നിങ്ങൾ പേൾ ഹാർബർ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇപ്പോൾ ജപ്പാൻ വേൾഡ് വാർ സെക്കൻഡ് ഉണ്ടാവുന്നത് തന്നെ, അമേരിക്ക ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നത് തന്നെ ജപ്പാൻ അമേരിക്കേൻ്റെ പേൾ ഹാർബർ എന്ന് പറഞ്ഞ ഹാർബറിൽ ബോംബിടുന്നു. അപ്പോൾ അമേരിക്ക തീരെ പ്രതീക്ഷിക്കാത്ത സമയത്താണ് അപ്പോൾ അവർക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. പിന്നെയാണ് അമേരിക്ക ജപ്പാൻ്റെ എതിരായിട്ട് തിരിയുന്നത്. അപ്പോൾ ജപ്പാൻ അവിടെ ബോംബിട്ട് കഴിഞ്ഞപ്പോൾ ജപ്പാൻ ആൾക്കാരുണ്ട് അമേരിക്കയിൽ, ജപ്പാൻ അമേരിക്കൻസ് ഉണ്ട്, അവർക്കൊക്കെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി ജീവിക്കാൻ. എന്താ വെച്ചാല് ജപ്പാൻകാരൊക്കെ ശത്രുക്കളായി. അമേരിക്ക വിചാരിക്കുന്ന, അമേരിക്കൻ്റെ എല്ലാ ആൾക്കാരും പറയുന്നത് ജപ്പാനീസ് മൊത്തം ശത്രുക്കളാണെന്ന്. അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷനിൽ ആ രാജ്യത്ത് ജീവിക്കുക എന്നുള്ളത് എന്ത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്തത് അമേരിക്ക എന്ന് വെച്ചാല്, ഈ ജപ്പാനീസിനെ മൊത്തം ഈ ഇന്റേൺമെന്റ് കോൺസെൻട്രേഷൻ ക്യാമ്പ്സിലേക്ക് മാറ്റി. ദേ വേർ റീലൊക്കേറ്റഡ് ഇൻ ടു ഡിഫറെന്റ് പ്ലേസ്. And it was like concentration camp. More than 150,000 people were removed forcefully. And these people were Japanese, not Japanese citizens. They were all American citizens. American citizen avan korchu kaala Amerikayil jeevikka, avade thanne janicha avade citizen aavalo. Appo avade thanne janicha aalkaraanu nammal endha അവര് വേറെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ പോലത്തെ ക്യാമ്പിലേക്ക് ആകുന്നു. അവർക്ക് വളരെ മോശം ട്രീറ്റ്മെന്റ് കിട്ടുന്നു. പെട്ടെന്ന് അവര് ഹ്യൂമൻ റൈറ്റ്സ് മൊത്തം വയലേറ്റ് ചെയ്യപ്പെടുകയാണ്.
അപ്പൊ അങ്ങനത്തെ തീരെ മോശം അവസ്ഥയിൽ ഇവർ ജീവിക്കേണ്ടി വരും. കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ ഈ അമേരിക്കക്കാർ കൊടുക്കുന്ന റേഷൻ മാത്രം ഉപയോഗിച്ച് ജീവിക്കേണ്ടി വരിക. അവർക്ക് സ്വന്തമായിട്ട് ഒന്നും വെക്കാൻ പറ്റാത്ത വലിയ പൈസക്കാരൊക്കെ ആയിരിക്കും. അതുവരെ വലിയ ബിസിനസ് ഒക്കെ ചെയ്ത ആൾക്കാർ പെട്ടെന്ന് ഒരു ദിവസം ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ, ഈ എന്താ പറയാ, ആസ്ബെസ്റ്റോസ് ഷീറ്റ് ഒക്കെ ഇട്ട് ക്യാമ്പിലേക്ക്. അപ്പൊ അങ്ങനത്തെ വലിയ മാറ്റങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് നെല്ലി ബോം. ആൻഡ് ദാറ്റ് ഇൻസ്പയർഡ് ഹർ ടു റൈറ്റ് പോയട്രി. അതുകൊണ്ടാണ് നമ്മളിവിടെ എന്താണ് ഈ ബില്ലിനെ എതിർക്കാനൊക്കെ കാരണം. ഒഡീസയിലൊക്കെ അങ്ങനത്തെ ക്യാമ്പ്സ് ഒക്കെ ഇന്ത്യയിൽ ഉണ്ടാവുന്നതാണ് പറയുന്നത്. മൈനോറിറ്റീസ് ബംഗാളീസിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു ബില്ല് ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് ഒക്കെ നമ്മൾ എതിർക്കാൻ കാരണം ഇതാണ്. പിന്നെ അത് ഭയങ്കര ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ് നടക്കാൻ പോകുന്നത്. ദീസ് ആർ ഹർ ബുക്സ്, ഡ്രീംസ് ഇൻ ഹാരിസൺ റെയിൽ റോഡ് പാർക്ക്, written in 1977, The Death of Long Steam Lady, 1986, Stolen Moments, 1997, Breakfast, Lunch, Dinner, Poems, these are collections of poems, 2012, these are her collection of books. And she said these things, look at the quotes, she said in some of the occasions. It is something every Asian family has experienced. Adayathu, she is telling that all her poetry, all the experiences that she shared through her poetry is something all Asian family has experienced. Asianil poetulla ella familykum ivare face cheyda ivare nammale poetile kadakkumannu manasilavu ivare face cheyidittulla experiences ellarum once in a life avaru anubhavichittundu. The more I see some people fighting back, the more I see everyone acquiring the strength to fight back. Otherwise, I'd just shut my door and say goodbye world. But that's not me. ഒരു പറയാണ്, the more I see some people fighting back. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കുക, അയ്യോ ഞങ്ങൾ ഇങ്ങനെയാണല്ലോ, ഞങ്ങൾ പുറമേ നിന്ന് വന്നവരാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കേണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുക. പക്ഷെ അതല്ല, നമ്മള് റൈറ്റാണ്. എവിടെ പോയാലും ടു ലിവ് വിത്ത് ഡിഗ്നിറ്റി ഇസ് എ യൂണിവേഴ്സൽ റൈറ്റ്, യു എൻ അംഗീകരിച്ച റൈറ്റാണ്. എവിടെ പോയാലും നമ്മൾ നാഷണാലിറ്റി കീപ്പ് ചെയ്തിട്ട് തന്നെ നമുക്ക് പ്രൗഡായിട്ട് റെസ്പെക്ട്ഫുള്ളി ജീവിക്കാൻ പറ്റണം. അപ്പൊ ഇവർ പറയാണ്, ഇവർ കണ്ടിട്ടുണ്ട് ബൈ ദാറ്റ് സം പീപ്പിൾ ഫൈറ്റിംഗ് ബാക്ക്. ചിലവരൊക്കെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യും, തിരിച്ച് ഫൈറ്റ് ചെയ്യും. ഈ നമുക്ക് ബ്ലാക്സിൻ്റെ ഒക്കെ അവസ്ഥ അറിയാലോ അമേരിക്കയിൽ, ദേ ഫോട്ട് ഫോർ മെനി ഇയേഴ്സ്. കുറെ കാലം ഫൈറ്റ് ചെയ്തിട്ടാണ് സ്ലേവറി ഡ്രോപ്പ് ചെയ്യാൻ പറ്റിയത്, അബോളിഷ് ചെയ്യാൻ പറ്റിയത്, കംപ്ലീറ്റ് ആയിട്ട് എല്ലാ സ്റ്റേറ്റിലും റിമൂവ് ചെയ്യാൻ പറ്റിയത് ഒരുപാട് കാലം എടുത്തു. ഇപ്പോഴും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടു ഐ കാൺട് ബ്രീത്ത് എന്നുള്ളൊരു അല്ലേ സ്ലോഗൻ. എന്നിട്ട് എല്ലാവരും കൊറോണൻ്റെ സമയത്ത് പോലെ എല്ലാവരും ഇറങ്ങിയിട്ട് ഗവൺമെൻറ്റിനെതിരെ പറഞ്ഞു. സോ ഇങ്ങനെ ഫൈറ്റ് നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ, ദ മോർ ഐ സി എവ്രി വൺ എക്വയറിങ് ദ സ്ട്രെങ്ത് ടു ഫൈറ്റ് ബാക്ക്. ആരെങ്കിലും ഒരു ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ബാക്കി എല്ലാവരും ഫൈറ്റ് ചെയ്യാൻ വരും, എല്ലാവർക്കും ആ ഒരു സ്ട്രെങ്ത് കിട്ടും. അതർവൈസ് ഐ വുഡ് ജസ്റ്റ് ഷട്ട് മൈ ഡോർ ആൻഡ് സേ ഗുഡ് ബൈ വേൾഡ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയേണ്ടി വരും, എല്ലാവരും പോയി റൂം അടിച്ചിരുന്നിട്ട് ചിലപ്പോൾ എന്ത് പറയണം, ഗുഡ് ബൈ വേൾഡ്. എനിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റാത്ത വേൾഡിൽ എന്തായിരിക്കും നമ്മൾ ചെയ്യാം? ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, ചിലപ്പോൾ അടച്ചു മൂട്ടി എല്ലാം അനുഭവിച്ചിരിക്കാം. പക്ഷെ അതല്ല, വി ഹാവ് ടു ഫൈറ്റ് ബാക്ക്, ദാറ്റ് ഈസ് ഹർ പോയിന്റ്. ബട്ട് ദാറ്റ്സ് നോട്ട് മീ, ഷീ ടെൽസ് ദാറ്റ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഐ ഹാവ് ടു ഫൈറ്റ്. ആ ഒരു ഫയർ ഉണ്ട്. ഷീ ഈസ് ഫൈറ്റിംഗ് ത്രൂ ഹർ ആക്ടിവിസം, ഷീ ഈസ് ഫൈറ്റിംഗ് ത്രൂ ഹർ വേർഡ്സ്, ഷീ ഈസ് റൈറ്റിംഗ് ഓൾ ഹർ എക്സ്പീരിയൻസസ് ഓൺ ബിഹാഫ് ഓഫ് ഓൾ ദി ഏഷ്യൻസ്. Women should continue fighting for the liberation of women. പറയാണ് മനുഷ്യന്മാരെ എല്ലാവരും ഫൈറ്റ് ചെയ്യണം ഇൻജസ്റ്റിസിന് വേണ്ടി. അപ്പോൾ വിമൻ ഇൻ പെർട്ടിക്കുലർ, അവർക്കെതിരായിട്ട് ഇൻജസ്റ്റിസ് നടക്കുമ്പോൾ എല്ലാവരും ഫൈറ്റ് ചെയ്യണം. നമ്മൾ കണ്ടതാണ് അല്ലേ, എന്താണ് ഒരു മൂവ്മെന്റ് വന്നല്ലോ, വാട്ട് വാസ് ഇറ്റ്, വെൻ വൺ വിമൻ one woman starts telling, complaining, other women also starts fighting as a continuation, as a support. Appo adoru liberation sambhavikku avade, avade oru freedom sambhavikku. Ellarku oru cause nu parayunnathu
ഒരു കാര്യത്തിന് വേണ്ടി ഒരു ആള് ഫൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ആ മൊത്തം ആൾക്കാർക്ക് ആ ഫ്രീഡം കിട്ടുക. കുറച്ച് ആൾക്കാർ മാത്രമാണ് നിലത്തിലൊക്കെ ഇറങ്ങി വോട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ പണ്ട് ചെയ്തത്, പക്ഷെ എല്ലാവർക്കും അതിന്റെ ബെനിഫിറ്റ് കിട്ടിയല്ലോ. അപ്പോ അതൊരു ലിബറേഷൻ ആണ് സംഭവിക്കുന്നത്. വെൻ വിമൺ റൈസ് എവ്രി വൺ വിൽ റൈസ്. ഒരു നമ്മൾ പറയും സ്ത്രീകൾ നന്നായി കഴിഞ്ഞാൽ ആ സൊസൈറ്റി മൊത്തം, ആ ഫാമിലി നന്നാവും, അതുപോലെ സൊസൈറ്റി. അതുതന്നെയാണ് വെൻ വിമൺ റൈസ് ഉണർന്നു വരിക. അത് ലേണിങ്ങും എഡ്യൂക്കേഷനും നോളജൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ വിമൺ ഉണർന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉയരും, ആ സൊസൈറ്റി മൊത്തം ഉയരും എന്നാണ്. എ ലോട്ട് ഓഫ് മൈ പോയിന്റ്സ് come from the workplace. That is where I have experienced a great deal of sexism and racism. അപ്പോൾ ഇവർ പറയുന്ന, ഇവരെ എഴുതിയ ഒരുപാട് പോയിംസിലുള്ള മെയിൻ തീം എന്താണ്, വർക്ക് പ്ലേസ് ആണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള ഡിസ്ക്രിമിനേഷൻസ്, അത് നിങ്ങൾ പെണ്ണായതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ചൈനീസ് ആയതുകൊണ്ട് നിങ്ങൾ ഏഷ്യൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ, നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഡിസ്ക്രിമിനേഷൻസ് ഇൻ സോ മെനി ലെവൽസ്, ഗ്രേറ്റ് ഡീൽ ഓഫ് സെക്സിസം ആൻഡ് റേസിസം. നിങ്ങൾ പെണ്ണായതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ കറുത്തതുകൊണ്ട്, നിങ്ങളെ കളറും നിങ്ങളെ ജെൻഡറും നിങ്ങളെ ഐഡൻറ്റിറ്റിയും നിങ്ങളെ നാഷണാലിറ്റിയും ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ കളിയാക്കപ്പെടുക, ഇങ്ങനെ പല പലർക്കും എക്സ്പീരിയൻസ് ഉണ്ട്. കളറിന്റെ പേരിൽ നിങ്ങൾ ഈ ബ്യൂട്ടി ഫെയർനെസ് ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ളത് അമേരിക്കൻ ആയിട്ടാണ്. അമേരിക്കൻ ബ്യൂട്ടി, വൈറ്റ്, ബ്ലോണ്ട്, ബാക്കിയൊക്കെ നമ്മളെന്താണ് ഫെയർ ആൻഡ് ലവ്ലി എന്നൊക്കെ പറയുന്നത് വൈറ്റ് ഒക്കെ ആയിട്ട് നമ്മൾ എപ്പോഴും കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ അതിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റീരിയോടൈപ്പ് ക്ലീഷേസ് കുറെ ഉണ്ട്, നമ്മളത് സ്റ്റാൻഡേർഡ് ചെയ്തു കുറെ എണ്ണം. ആ ഇതാണ് അത് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് പ്ലേസിലും ഇത് കാണാൻ പറ്റും. നിങ്ങൾക്ക് വേജസ് കുറയ്ക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ ബോസ് നിങ്ങളെക്കാട്ടും കൂടുതൽ വേറൊരു വൈറ്റ് ലേഡിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവും, നിങ്ങൾക്കായിരിക്കും ക്വാളിഫിക്കേഷൻ കൂടുതലുണ്ടാവുക. അപ്പം ഇതൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ദിസ് ഈസ് ദ പോയിന്റ് വി ആർ ഗോയിങ് ടു ലേൺ വെൻ ഐ വാസ് ഗ്രോയിങ് അപ്പ്. എന്തൊക്കെയാണ് അതിലത്തെ തീം? ഫെമിനിസം, ഇമിഗ്രേഷൻ ആൻഡ് ഐഡൻറ്റിറ്റി. നമ്മൾ വിൽ ഗോ ഇൻ ഡീപ്പ് വെൻ വി സ്റ്റാർട്ട് ദി പോയിം. ഇതൊക്കെയാണ് ഫെമിനിസം നമുക്കറിയാം, ഇമിഗ്രേഷൻ ആൻഡ് ഐഡൻറ്റിറ്റി. അപ്പോൾ ഇമിഗ്രേഷൻ്റെ പ്രോബ്ലമൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ട്രംപ് പറയുന്ന ഒരൊറ്റ ആളെ ഇങ്ങോട്ട് കയറ്റൂല. അപ്പം നമ്മളിങ്ങനെ കുറേ ഫിലിംസ്, ഡോക്യുമെൻ്ററി ഒക്കെ ലെസ്ബിയൻസ്, എൽ ജി ബി ടി കമ്മ്യൂണിറ്റീൻ്റെ മൊത്തം പ്രോബ്ലംസ് ഒക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ പല അൺഡെവലപ്ഡ് കൺട്രീസ്, അതായത് റിലീജിയസ്ലി ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള കൺട്രീസ് ഒക്കെ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ടർക്കി, അല്ലെങ്കിൽ പിന്നെ സൗത്ത് ആഫ്രിക്കൻ നേഷൻസ്, ഉഗാണ്ട പോലത്തെ സ്ഥലത്തൊക്കെ ഈ ലെസ്ബിയൻ ആയിരിക്കുക അല്ലെങ്കിൽ നിങ്ങളൊരു ഗേ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ട്രാൻസ്ജെൻഡർ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങളെ കല്ലെറിഞ്ഞു കൊല്ലും, അല്ലെങ്കിൽ നിങ്ങളെ അടിച്ചു കൊല്ലും. അത് നിങ്ങൾക്കൊരു മനുഷ്യൻ്റെ പരിഗണനയും കിട്ടാത്തൊരവസ്ഥ. അപ്പം അവിടത്തെയൊക്കെ ആൾക്കാരെ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ചെയ്യുക. അപ്പം അവരൊക്കെ ഡ്രീം ലാൻഡ് ആണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പം ഈ ട്രംപിൻ്റെ കാലയളവിൽ അത് എന്താ പറയുന്നത്, 75% ആയി കട്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ഭയങ്കര ഹൊറിബിളാണ്. ഒരു നമ്മളൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ഐഡൻറ്റിറ്റി ക്രൈസിസ് ഒന്നും അനുഭവിക്കാത്തതുകൊണ്ട് നമുക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് അറിയില്ല. പക്ഷെ അനുഭവിച്ച ഒരു ജീവിതം കാണുമ്പോൾ അത് ശരിക്കും എത്ര എത്ര അതിൻ്റെ ഒരു ക്രൂവൽറ്റി എത്ര എക്സ്ട്രീമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിന് ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രശ്നമാണ്. നിങ്ങൾ വേറൊരു നാട്ടിൽ പോവാ, നിങ്ങളെ ആൾക്കാരൊന്നും ചുറ്റുപാടും ഇല്ല, നിങ്ങൾക്ക് നിങ്ങളെ കളറും നിങ്ങളുടെ നാഷണാലിറ്റി നിങ്ങളുടെ ലാംഗ്വേജൊക്കെ പ്രശ്നമാണ്. എപ്പോഴും നിങ്ങളെ കളിയാക്കും. നിങ്ങളൊരു ബെൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടില്ലേ? അതിലൊരു കുട്ടീനെ സാധാരണ സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചൊരു കുട്ടീനെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ആക്കുമ്പോൾ ഉള്ള ആ കുട്ടീൻ്റെ ഒരു ചേഞ്ച്, ആ കുട്ടീൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഹീ ഈസ് എക്സ്പീരിയൻസിങ് ആൻ ഐഡൻറ്റിറ്റി ക്രൈസിസ് ദേർ. അതാണ് വേറൊരു നാട്ടിൽ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇത് ഈ പോയത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. This is an autobiographical poem
അവരവരെ ലൈഫ് തന്നെയാണ് പറയുന്നത്. ഐഡന്റിറ്റി ക്രൈസിസ് എക്സ്പീരിയൻസ്ഡ് ബൈ ദി ഏഷ്യൻ അമേരിക്കൻസ്, ഏഷ്യയിലുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഐഡന്റിറ്റി ക്രൈസിസ്. ദിസ് ഇസ് എ പാസ്റ്റ് ഓഫ് ദി പോയറ്റ്, ഏർലി ചൈൽഡ്ഹുഡ് ആൻഡ് അഡോളസൻസ്, വാട്ട് ഷീ ഫെൽറ്റ്, ദി എക്സ്പീരിയൻസസ് ദാറ്റ് ഷീ ഹാസ് ഗോൺ ത്രൂ ഡ്യൂറിംഗ് ഹർ ചൈൽഡ്ഹുഡ് ആൻഡ് അഡോളസൻസ്. ആ കൗമാരപ്രായത്തിലും ചെറിയ കുട്ടി കാലത്തൊക്കെ അനുഭവിച്ച കാര്യങ്ങളാണ് ഈ പോയറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. And we will discuss fear of being discrimination. നമുക്ക് അതിങ്ങനെ മറ്റുള്ളവർ നിങ്ങളെ അകറ്റി നിർത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു പേടി, അത് വല്ലാത്തൊരു എലിമെൻ്റാണ്. That fear is there in this poem called When I Was Growing Up. Struggle of a young lady to fit it into the cultural majority. അമേരിക്കയിലെ കൾച്ചറൽ മെജോറിറ്റി എന്ന് പറയുന്നത് ദീസ് വൈറ്റ് അമേരിക്കൻസ് ആണ്. അപ്പോൾ ഒരു യങ് ആയിട്ടുള്ള ഒരു ഏഷ്യൻ ലേഡി, ഹൗ ഷീ ട്രൈസ് ടു ഫിറ്റ്, നമ്മൾ എത്ര ശ്രമിച്ചാലും ഫിറ്റ് ആവില്ല, ബിക്കോസ് വി ആർ ഡിഫറെൻ്റ് ഇൻ ദ അപ്പിയറൻസ് ഇറ്റ്സെൽഫ്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ എവിടുന്നാണെന്ന്. അപ്പം നമുക്ക് എങ്ങനെയാണ് അതിൽ ഫിറ്റ് ആവുക, അതിൽ ഫിറ്റ് ആവാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നൊരവസ്ഥ. അപ്പം അതൊക്കെയാണ് ഈ പോയത്തിൽ അനിൽ ലിവോം ഡിസ്കസ് ചെയ്യുന്നത്. താങ്ക് യു. If you have any questions, you can approach me. Please message me or call me. Thank you so much for listening. See you in the next class. Bye.